എല്ലാവർക്കും ഫ്രീ ടെക്കിസ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു പോർട്ടബിൾ സ്പീക്കറാണ്. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി പൊട്ടിച്ചു, എല്ലാം ഉപയോഗിച്ചു. ഇനിയും അതിനെക്കുറിച്ച് പറയാനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കയറാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഇത് പ്രോട്ടോണിക്സിൻ്റെ ഒരു സൗണ്ട് ഡ്രം ആണ്. 6 തൊട്ട് 7 മണിക്കൂർ വരെ ഇതിൻ്റെ ബാറ്ററി ലൈഫ് ഉണ്ട്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അത്യാവശ്യം ഒരു മ്യൂസിക് ഒക്കെ കേൾക്കാനുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് ആവശ്യമാണ്. എന്ന് വെച്ചാൽ ഒരു ആവശ്യത്തിനുള്ള ശബ്ദവും ബാസും ഉണ്ട്, എന്നാൽ അധികവും ഇല്ല. കുഴപ്പമില്ലാതെ നമുക്ക് ഈ ഒരു ബെഞ്ചൊക്കെ കുലുക്കി തെറിപ്പിക്കാം. അപ്പം നമുക്ക് ഇത് തുറന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബോക്സും കാര്യങ്ങളും. ഇതിൻ്റെ വില 1614 രൂപയാണ്. അപ്പം 10 വാട്ട്സ് ആണ് ഇത് വരുന്നത്. പിന്നെ ഇതിൽ 2 സ്പീക്കറുണ്ട്. 5 വാട്ട്സിൻ്റെ 2 സ്പീക്കറാണ്. പിന്നെ ഇത് ബ്ലാക്ക് കളറാണ്. പിന്നെ പല ടൈപ്പ് മോഡൽ ഇവരുടെ കയ്യിലുണ്ട്. അപ്പം നമുക്ക് ഇതൊക്കെയുള്ള ബോക്സിൻ്റെ കാണിക്കാനുള്ള കാര്യങ്ങൾ. ബാക്കിൽ വരുവാണെങ്കിൽ ഇതൊക്കെയാണ് കാണിക്കുന്നത്. അത്രയൊക്കെ ഉള്ളൂ. പിന്നെ സൈഡിൽ വരുവാണെങ്കിൽ ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. വേറെ ബോക്സും കാര്യങ്ങളൊക്കെ നല്ലതാണ്. കിട്ടുന്നത് ഒരു USB ഉണ്ട്. പിന്നെ അതിൻ്റെ ഒരു പേപ്പർ മെനു കിട്ടുന്നുണ്ട്. പിന്നെ വാറണ്ടി കാർഡും കിട്ടുന്നുണ്ട്. പിന്നെ തുറക്കുമ്പോഴാണ് നമ്മുടെ സാധനം ഇരിക്കുന്നത്. അപ്പം ഇതൊരു കവറിലൊക്കെ ഒട്ടിച്ചാണ് നമുക്ക് കിട്ടുന്നത്. ഞാനിത് ഓൾറെഡി പൊട്ടിച്ചായിരുന്നു. നമുക്ക് സാധനം എല്ലാം മാറ്റി വെക്കാം. ഇതിന് ഞാൻ പറഞ്ഞു 6 തൊട്ട് 7 മണിക്കൂർ വരെ നമുക്ക് കിട്ടും. അത്യാവശ്യത്തിന് മാക്സിമം വോളിയം ഫുൾ കൂട്ടാതെ നോക്കണം. ഇതാണ് ഇതിൻ്റെ USB. ഇത്ര ഉണ്ട് നീളം, 1/2 മീറ്ററോളം നീളമുണ്ട്. പിന്നെ വരുന്നത് ഈ മോഡലാണ്. ഇതിൻ്റെ പുറത്ത് സ്റ്റീലൊന്നുമല്ല, ഒരു ടൈപ്പ് ഫൈബർക്ക് പോലത്തെ സാധനം, നൂല് പോലത്തെ ഉണ്ട്. പിന്നെ ഇതാണ് ബാസ്. പിന്നെ താഴോട്ട് വരുവാണെങ്കിൽ ഇതാണ് കാണിക്കുന്നത്. ഇവിടെ അതിൻ്റെ വോൾട്ടും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതാണ് സ്വിച്ച്. മറ്റേ ഇത് ഓൺ ബട്ടണും പിന്നെ വോളിയം കൂട്ടുന്നതും പോസ് ആക്കുന്നതും എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ വരുവാണെങ്കിൽ നമുക്ക് ചാർജ് ചെയ്യുന്ന പോർട്ടുണ്ട്. 5 വാട്ട്സ് 1 ആംപിയർ ആണ്. പിന്നെ നമുക്ക് മറ്റേ ഈ സ്പീക്കറിനൊക്കെ കിട്ടുന്നൊരു AUX എന്ന് പറഞ്ഞൊരു സ്ലോട്ടും ഉണ്ട്, USB ഉണ്ട്. പിന്നെ ഇത് ഇൻഡിക്കേറ്ററാണ്. പിന്നെ വാട്ടർ റെസിസ്റ്റൻസിനൊക്കെയാണെന്നാണ് പറയുന്നത്, വാട്ടർ പ്രൂഫൊക്കെ ആണെന്നാണ് പറയുന്നത് ആണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ശബ്ദത്തിലേക്ക് കിടക്കാം. അപ്പം ഇതാണ് ഓൺ ബട്ടൺ. ഇതൊരു 3 സെക്കൻഡ് നെക്കിക്കൊണ്ടിരുന്നാൽ മതി. പിന്നെ അപ്പോൾ നമ്മൾ ഇനി ബ്ലൂടൂത്ത് കണക്ട് ആയിരിക്കാം. FM കേൾക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഈ ഓൺ ബട്ടണിനെ തന്നെ ഒന്നും കൂടി നിൽക്കുക. FM മോഡ് ഓട്ടോമാറ്റിക്കായിട്ട് ഓണാവും. ഈ മൈനസ് നെക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ വോളിയം കുറയും. പിന്നെ നമ്മൾ ഇത് നമുക്ക് മാറ്റി കഴിയുമ്പോൾ ഓരോ റേഡിയോ സ്റ്റേഷൻ നമുക്ക് സ്കാനിങ് നോക്കാം. അല്ലാതെ നേരെ ഓണാക്കി ഒന്നും കിട്ടത്തില്ല. അപ്പോൾ എനിക്ക് കിട്ടിയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കടക്കാം. ബാസ് ഒന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പം നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ആകുമ്പോൾ സൗണ്ട് ഡ്രം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. 100% ബാറ്ററി എന്നും കാണിക്കുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഇൻഡിക്കേറ്റർ. ഇതിങ്ങനെ കത്താതെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് കണക്റ്റ് ആയതിനർത്ഥം. ഇപ്പം കണക്റ്റ് ആക്കി ഇനി നമ്മൾ ബാസിലേക്ക് ചെയ്യുവാണ്. അപ്പം നമ്മൾ പാട്ട് കേൾക്കാൻ പോവാണ്. നമുക്ക് ഇതേ തന്നെ പ്ലേ ബട്ടൺ ഉണ്ട്, പോസ് ബട്ടൺ ഉണ്ട്.
ഫുൾ ഓളിയോ അല്ല. ബെഞ്ചൊക്കെ നന്നായിട്ട് കുലുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു 88% വോളിയം വെച്ചേക്കുവാണ്. ഇതിന് വരുന്ന 2 സ്പീക്കർ അതുകൊണ്ടാണ്. My job is to make